Hey guys, what's up? Hello, macam Markum Perfect Gaming Mat. മറ്റേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സർവൈവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ്, ഒരു മൾട്ടിപ്ലയർ സർവൈവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നമ്മുടെ കൂടെ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് വാഴ ലാവൂസ് ആണ്. ഓക്കെ, നിൽക്കണുണ്ട്, വാഴത്തരം കണക്കണുണ്ടല്ലേ ഗൈസ്. ഓക്കെ കറലി ഇപ്പൊ ഉള്ളത് നമ്മുടെ റഷാദ് ബ്രോയുടെ ബേസിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് വളരെ ദൂരെ പോയിട്ട് നമ്മളൊരു ബേസ് തുടങ്ങാൻ പോവാണ് ഗൈസ്. നമ്മളൊരു ഒരു ഒരു ഭയങ്കര ന്യൂബായിട്ട് തന്നെ നമ്മുടെ ഒരു സാധനം ഇവിടുന്ന് എടുക്കാണ്ട് ലാവൂസ് കുറെ സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോ ലാവൂസ് അങ്ങനത്തെ ഒരാളാണ് ഗൈസ്, മൊത്തത്തിൽ അടിച്ചു മാറ്റാൻ. അല്ല ലാവൂസ്, അല്ല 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 ലാവൂസ് അങ്ങനത്തെ ഒരാളല്ലേ. അതെ, അടിക്കാൻ പറ്റില്ലടാ നിന്നെ, കഷ്ടം തന്നെ. ഓക്കേ ഗൈസ്, അപ്പോ ഞാൻ ഇന്ന് എടുത്തിട്ടില്ല എന്റെ കയ്യില്. നമുക്ക് അന്ന് ഇന്നലെ കിട്ടിയില്ലേ, ഐ മീൻ ലൈവ് ഉള്ളപ്പോ കിട്ടിയ ആ ഒരു ഡയമണ്ട് നീ എനിക്ക് തന്നത്. ഞാൻ ചത്തപ്പോ നിനക്ക് എല്ലാ ഡയമണ്ടും തന്നില്ലേ, അപ്പൊ നീ തിരിച്ചു ഈ ഒരു ഡയമണ്ട്. ഇത് സത്രത്തിന്ന് പൊയ്ക്കേ മീമി, അപ്പൊ ഇത് നമ്മുടെ റഷാദ് ബ്രോയുടെ ബേസും കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തായാലും, ഞാൻ അന്ന് ഈ നമ്മുടെ മഷ്റൂം ഐലൻഡ് അവിടെ ബേസ് പണിതാലോ എന്ന് പറഞ്ഞപ്പോ കുറെ പേര് പറഞ്ഞു വേണ്ട ബ്രോ എന്ന് പറഞ്ഞു. സോ നമുക്ക് എന്തായാലും വളരെ നൂബായിട്ട് തന്നെ, ഉള്ളി നൂബാണ്, അവിടെ നിന്ന് വാങ്ങിട്. ഓക്കെ, നമുക്ക് ഭയങ്കര ദൂരെ പോയിട്ട് ഒരു ബേസും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. ഇപ്പൊ കറന്റ് ഇവിടെ ലാവൂസ് മാത്രം അവൈലബിൾ ഉള്ളൂ നമുക്ക്, ബാക്കി റാൻഡം ബാക്കി എല്ലാവരും വരുമ്പോ അവരൊക്കെ വിളിച്ച് വരുത്തി അവിടെ നമുക്ക് വേറെ ബേസും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആകെ റഷാദ് ബ്രോണ്ട് ഇതിന് കുറച്ച് അയൻ എടുത്തിട്ട് ആ ഇതിനൊക്കെ ജീവൻ കൊടുത്തു കോലത്തിന്. അതെ, പുണ്യ ലാവൂസ് ലാവൂസ് ചെയ്ത പുണ്യ പ്രവൃത്തിയുടെ ആശാദി. വാ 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 വാ, നമുക്ക് ഈ മരം ഇല്ലേ, ഈ മരം, ഈ മരത്തിന്റെ തൈ കിട്ടോ നോക്കി. ഇത് അതിന്റെ ചെറുതാണ്, ഇത് ഇത് പറിച്ചാ മതി, ഇത് പറിച്ചാ മതി. ആക്സ് ഉണ്ടോ, പിക്കാസ് ഉണ്ടോ, അല്ല ആക്സ് ഉണ്ടോ? ആണല്ലേ, കണ്ടാ കണ്ട, എനിക്കൊക്കെ ഇപ്പഴാ വുഡിന്റെ അഡ്വാൻസ്മെന്റ് കാര്യം കിട്ടണേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കയറുന്നു, ഇത് മൊത്തം പൊളിക്കുന്നു. ഈ ചെടി, ഈ ചെടിയുടെ വൃക്ഷത്തിൽ നിന്ന് നമ്മൾ ഇതിന്റെ തൈ എടുക്കുന്നു. ആ സാപ്ലിംഗ് കിട്ടാ, ഇത് ഇല മൊത്തം പറിച്ചെടുത്താൽ മതി. അപ്പൊ നമുക്ക് ഏതിലൊരു ഇലയുടെ ഉള്ളിൽ നിന്ന് സാപ്ലിംഗ് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ എങ്ങടിയിലേക്ക് നടന്നിട്ട് നമുക്കൊരു ഒരു പറ്റിയ സ്ഥലം കണ്ടുപിടിക്കാം. കമോൺ, അപ്പൊ നമുക്ക് ബേസ് കണ്ടുപിടിക്കാം. ഓ മേ, നൈറ്റ് ആവറേ, അവിടെ നിന്ന് ബെഡ് പിടിച്ചിട്ട് വരായിരുന്നു. ആ ശരി, എന്നാ നമ്മള് വഴി കാണുന്ന ചേട്ടന്മാരൊപ്പം പോകണ്ട. നമ്മള് ഭയങ്കര ദൂരെ പോവാണ് ഗൈസ്. ഒക്കെ നമ്മള് റഷാദ് ബ്രോയുടെ തൊട്ടടുത്തല്ലാണ്ട് തന്നെ സ്ഥലം. ഇത് നിനക്ക് ഓർമ്മയുണ്ടോ, നമ്മള് ലൈവിലൊന്ന് ഫാം ചെയ്ത സ്ഥലം? ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് ക്യാരറ്റ് അടിച്ച് മാറ്റിട്ട് പോവാം. ഓക്കെ, കുറച്ച് മതി, കുറച്ച് മതി. നമ്മളെന്നെ ചെയ്തതാണ്, അതുകൊണ്ട് നമുക്ക് ക്യാരറ്റ് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പറയില്ലേ നീ, വാങ്ങിട്. ഓക്കെ, അപ്പോ ഇവിടെ മൊത്തത്തില് സൂര്യൻ അസ്തമിക്കുന്നുണ്ട്, മിക്കവാറും നമ്മള് ഇപ്പൊ തന്നെ നമുക്ക് പണി കിട്ടും. ഒരു ബെഡായിട്ട് വരായിരുന്നല്ലോ അല്ലേ. ശരി, നമുക്ക് കുഴപ്പമില്ല. എടി, ഇവിടുന്ന് ബോട്ട് ഒന്നും കാണില്ലല്ലോ. ഓക്കെ, ഒരു മിനിറ്റ്, നമുക്ക് ഒരു ബോട്ട് ഉണ്ടാക്കണം. ഞാൻ എന്നോട് തന്നെ പറഞ്ഞ, കേറിക്കോ കേറിക്കോ. അപ്പൊ കേറിയില്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് വളരെ ദൂരെ പോവാണ്. നമുക്ക് തന്നെ അറിയാൻ പാടില്ല നമ്മൾ എവിടേക്ക് പോണെന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് അവിടെ അവിടെ ഒരു വെളിച്ചം വെള്ളത്തിന്റെ അടിയിൽ കാണുന്നുണ്ടോ? ഇതൊക്കെ ഉണ്ടാവും, റോഡല്ലേ. ആ റോഡ്, റോഡ് അതൊക്കെ പറക്കെടുത്തോ, അതൊന്നും പറക്കാൻ പറ്റില്ല. അടിയില് ഇത് ഇതല്ലേ, നിക്ക് നിക്ക്, അത് ഇതാ ട്രഷർ. ഓ മാൻ, ഡയമണ്ട് ആർമർ. ഓ ഗൈസ്, നമുക്ക് ആപ്പിൾ കൊറേ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ബെസ്റ്റ്, നമ്മുടെ ലൈഫ് ഉണ്ടായില്ല. ഓക്സിജൻ, ഓക്സിജൻ, എനിക്ക് എനിക്കൊന്നും കാണുന്നില്ല. ഓക്സിജൻ, ഓക്സിജൻ, ഇൻവെന്ററി, ഇൻവെന്ററി ഫുള്ളായിരിക്കും. കേറുവാ കേറുവാ,
അത് ഞാൻ പറയുന്നത് മുകളിലേക്ക് ആദ്യം പൊന്തി നിൽക്കുക. നീ വണ്ടിയാടാ വട്ടിട്ട് അഭിനയിക്കാളാ. അയ്യോ പറ്റുന്നില്ലായിരുന്നു. അടിപൊളി നന്നായിട്ടുണ്ട്. ഞാൻ എവിടെയാന്നറിയോ നിനക്ക്? അതെന്താ പൊന്താൻ പറ്റാഞ്ഞെന്നറിയോ? നീ ഇതിലായിരുന്നു നിന്ന് മാക്മ ബ്ലോക്കിന്റെ ഉള്ളില്, അതാണ് നിനക്ക് പൊന്താൻ പറ്റാണ്ടല്ലോ. ഇപ്പൊ നീ എവിടെയാ നിക്കണേ? അങ്ങടേക്ക് വരാം. വീട്ടില് ഇറങ്ങി പോരുതട്ടോ, അപ്പഴേ പറഞ്ഞേക്കാം. ഇനി ബെഡ് ബെഡ് ഉണ്ടാക്കിട്ട് അവിടെ റീസ്പോൺസ് പോയിന്റ് കണ്ടുപിടിച്ചിട്ട് ഇനി എന്ത് പരിപാടിയുള്ളു? മറ്റേ അക്കേഷ്യ മരങ്ങളുടെ ഒരു സംഭവം, അതും കൊറച്ചുള്ളൂ. ഇതിന്റെ ഇടയിൽക്കൂടെ ചൊഴിഞ്ഞു ഒഴിഞ്ഞു പോയിട്ട് പോയിട്ട് ഡോഗി ഒക്കെ ഉണ്ട് കേട്ടോ. ഡോഗിന് മാത്രം മതിയോ നിനക്ക്? അല്ലാടെ ഇവിടെ എല്ലാം ഉണ്ടെന്നോ? അതെ, പിഗ് എല്ലാം ഉണ്ട് ഇവിടെ. ആ പിന്നെ ഡോഗിന്റെ കൂടെ ഉണ്ടല്ലോ. എടാ ബോട്ട് എടുക്കടാ. കൈ പിടിച്ചു. ഇതെങ്ങനെയുണ്ട്? നല്ല സ്ഥലല്ലേ ഇവിടെ? ഇവിടെ നമുക്ക് ഒരു വീടുണ്ടാക്കിയാലോ. ഇവിടെ പശു ഉണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ വില്ലേജറ വേണമെങ്കിൽ നമുക്ക് റഷാദ് ബ്രോന്റെ അവിടെ നിന്ന് കൊണ്ടുവരാം. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വീട് വെക്കാം. ഇവിടെ വില്ലേജർ തപ്പി പോകേണ്ടി വരും, അല്ലെങ്കിൽ വില്ലേജറ തപ്പി പോകാൻ കുറെ ടൈം എടുക്കും. കോഴിയുണ്ട്. അതൊന്നും വേണ്ട, നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് ഒരു പുതിയൊരു ആളായിട്ട് തൊഴിൽ ജീവിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ അതെ നമ്മൾ ഇതാ എല്ലാ കുന്നിന്റെ മുകളിൽ ഒരു വീട് വെക്കാൻ പോവുകയാണ്. പൊളിക്കും പൊളിക്കും പൊളിക്കും. ഓക്കെ അവിടെ എല്ലാ കുന്നിന്റെ മുകളിൽ കണ്ടോ കണ്ടോ കുന്ന കണ്ടോ നീ? കുന്നിന്റെ മുകളിൽ നമ്മളൊരു കിടക്കാച്ചി കിടലോസ്കി പൊളിക്കോസ്കി വീട് വെക്കാൻ പോവാണ്. ഓക്കെ അപ്പൊ അതിന്റെ മുകളിലേക്ക് കയറണം എങ്ങനെയാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ എന്തായാലും ഇതിനൊക്കെ ഭയങ്കര അറ്റൻഷൻ കിട്ടണം. നമ്മുടെ വീട് കാണാൻ എല്ലാരും വരണന്നിട്ട് മുകളിലേക്ക് കേറി വരാം. ഇനി അതിനും വഴി ഞാൻ കണ്ടുപിടിക്കണം. കാടൊക്കെ ഇളക്കി പറഞ്ഞോള്. ഓക്കെ ഓ മാൻ ഗൈസ്, ഫൈനലി അപ്പൊ നമ്മൾ കുന്നിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ആദ്യം നികത്തി ഒരു നിലയിൽ നേരെയാക്കാം. ഓക്കെ അപ്പൊ ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചു തുടങ്ങി. കൂടുതൽ ഹൗസ് എങ്ങനെ എങ്ങനെ? അതാ ഞാൻ നിന്നോട് പറഞ്ഞ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് വരാണ്. ഓക്കെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഞാൻ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയാതില്ലേ? നിനക്ക് അറിയണമെന്നില്ല അതേനാ ക്രാഫ്റ്റിംഗ് ടേബിൾ എന്താ വേണ്ടത് നിനക്ക്? എനിക്കൊരു ഓക്കെ. അപ്പൊ ഇനി ഇവിടുത്തെ മരങ്ങളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മളിവിടെ ഒരു വീട് വെച്ചിട്ട് നമ്മൾ സർവൈവൽ സീരീസ് ഓഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമുക്കൊരു വീട് വേണം ഗൈസ്. നമ്മുടെ വീടാണ് നമ്മുടെ മുഖ്യം. അപ്പൊ നമ്മൾ നല്ല കൺകണ്ട സ്ഥലത്തായിട്ട് ഒരു കിഡിലവസ്കി വീടും കാര്യങ്ങളും വെക്കുകയാണ്. അപ്പൊ ഇത് ഏതാ ഏരിയ എന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല. അവരുടെ അടുത്തേക്കൊക്കെ പോകാൻ വേണ്ടി നമുക്ക് വേറെ പോർട്ടൽ കണക്ഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. വിളിച്ചു എടുത്തിട്ടോ ഞാൻ അല്ല ഇനി അവിടെ ഇതാവൂല. നിന്റെ ബെഡ് പൊട്ടിച്ചല്ലേ നീ റീസ്പോൺ അടിച്ചിട്ട്? ഇനിയിപ്പൊ നീ നേരെ ഫോണില് പോകുള്ളൂ. ബെഡ് ആദ്യത്തെ ബെഡ് ഇവിടെ റീസ്പോൺ ചെയ്തപ്പോ ഞാൻ. ഓക്കെ എന്തായി അയൻ കിട്ടിയ? കോപ്പർ സ്റ്റോൺ കിട്ടിയ? കോപ്പർ ആണ് ഇത്. ഓ നമ്മളെ 16.5 ആട്ടെ കയറിയേക്കണ ഗൈസ്. 17.1 ആണ് സെർവർ. സോ അതാണ് കോപ്പറൊക്കെ ഇങ്ങനെ അയൺ പോലെ കാണിക്കണം. ഓക്കെ ഫൈനലി അപ്പൊ നമ്മൾ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് കുറച്ച് മരം വേണം. നമ്മൾ കുറച്ച് അധികം മരം കാര്യങ്ങൾ നമുക്ക് പെട്ടാൻ വേണ്ടി ഇറങ്ങണം. ടട്ടടയും ഇതിന്റെ ഉള്ളിൽ കുറച്ച് ഓക്കെ ഗൈസ്. അപ്പൊ ഫൈനലി നമ്മുടെ തറക്കല്ല് ഇടാൻ വേണ്ടിയുള്ള കല്ല് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ തറക്കല്ല് കുറച്ച് മുകളിലേക്കായിട്ട് പണിത് അത് വലിയ കല്ലാക്കാൻ പോവാണ്. ഓക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ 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 കുന്നും പോലെ മലയമ്മ കേറുന്നേ. ആ അതൊന്നിട്ടേ എടാ, ഇതൊക്കെ സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള കേസാണ്. ഇനി നമ്മൾ ഇവിടെ ആയിട്ട് 1, 2, 3 ഇങ്ങനെ വെക്കുന്നു.
നമ്മൾ ഇവിടെ ആയിട്ട് ഇതിന്റെ എൻട്രൻസ് എവിടെ ആയിട്ട് വെക്കുന്നാണ് ഞാൻ ഒരു കൺഫ്യൂഷൻ. ഇതിപ്പോ ഇടിച്ച കല്ലൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഉപയോഗിച്ച് അപ്പോ ഇവിടെ ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. സോ അപ്പൊ നമ്മൾ പെട്ടിക്കൂട് വീട് പണിയല്ലേ? പെട്ടിക്കൂടെന്നല്ല, ഇത് നമ്മൾ കിടക്കാച്ചി വേറെ വീട് പണിയണ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ എല്ലാ സർവൈസിലും ഒരു ചെറിയ പെട്ടിക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തുടങ്ങണ ഗൈസ്. നമുക്ക് ഇന്ന് ഈ പ്രാവശ്യം നമുക്ക് വെറൈറ്റിക്ക് വേണ്ടി എന്താ പറയാ ഗൈസ്, നമ്മളൊരു ഒരു ഒരു ട്രീ ഹൗസ് തന്നെ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ നടുക്കായിട്ട് ഒരു ട്രീ ഹൗസും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ കറന്റ് ലാവോസ് ഒന്ന് പോയേക്കാണ് ഗൈസ്. ഓക്കെ, ലാവോസ് കറന്റ് ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് ഗൈസ്. ഓക്കെ, അപ്പൊ അവള് വന്നേക്ക് മുമ്പ് നമുക്കൊരു ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കിടലിനാക്കി പൊളിപ്പോസ്കി ആക്കാൻ ഗൈസ്. ഓക്കെ, അപ്പോ നമ്മുടെ ഓൾറെഡി ഒരു എന്താ പറയുക, ഒരു ജംഗിൾ സാപ്ലിംഗ് വേറെ ഒരെണ്ണം കൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് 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 ഇവിടെയൊക്കെ നട്ട് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ അതും കൂടി വളർന്നോട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ അതും കൂടി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ചധികം മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. മരങ്ങളും കാര്യങ്ങളും നമുക്കപ്പോ എന്തായാലും ആക്സ് എടുക്കാം, മരങ്ങളും കാര്യങ്ങളൊക്കെ വെട്ടാ, കില്ലാടിയാക്കാം, പൊളിപ്പണാക്കാം. ഓക്കെ, അതാണ് അടുത്ത പരിപാടിയും കാര്യങ്ങളും. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മളൊരു നമുക്ക് ട്രീ ഹൗസും കാര്യങ്ങളും ഉണ്ടാക്കാം, പൊളിക്കും. അപ്പൊ നമുക്ക് കുറച്ചധികം തന്നെ മരങ്ങളും കാര്യങ്ങളും വേണം. സോ അപ്പൊ ഈ ഏരിയയിലെ കുറച്ചധികം മരങ്ങൾ നമുക്ക് വെട്ടണം. ഓക്കെ, അപ്പൊ ഇത് വെട്ടി നമുക്കൊരു കിഡിലൻ സംഭവം കാര്യങ്ങളും ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കയറി കിടക്കാൻ പോയേക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു ഒരു ഒന്നേകാ സ്റ്റാക്കോളം മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നൈറ്റ് ആണ്, അപ്പൊ നമുക്ക് വേഗം കയറി കിടക്കുകയാണെങ്കിൽ സോംബി അറ്റാക്ക് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ ഗൈസ്, അപ്പൊ വീണ്ടും ഒരു രാവിലെ ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും താഴത്തിറങ്ങി. അപ്പൊ ഇവിടുത്തെ മരങ്ങൾ മൊത്തം നമുക്ക് അങ്ങനെ വെട്ടി. ഓ, ക്രീപ്പർ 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 ക്രീപ്പർ, പിന്നെ ചാ, നീ അങ്ങനെ പൊട്ടണ്ടടാ, നിന്നെ ഞാൻ കൊല്ലാടാ. ഓക്കെ, കൊന്ന പിന്നെ ഗൈസ്. അപ്പൊ ഒക്കെ നമുക്ക് കുറച്ച് ഗൺ പൗഡറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്റെ മോനെ കില്ലാടി. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുത്തെ മൊത്തം എന്താ പറയാ, പ്ലാങ്ക്സും കാര്യങ്ങളൊക്കെ മുറിച്ച് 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 ബുഡ്സും കാര്യങ്ങളും മുറിച്ച് നമുക്ക് എടുത്തിട്ട് കൊറേ എടുക്കണം ഗൈസ്, കൊറേ വേണം. 8 hours later. Okay guys, appo finally appo nammada tree house ivide ready aayittirikkana. Ekadesham kore time eduthu, adana njan motta ningale kaanikkanirunna motta kaanichu njan vengire verpira irikkum guys. Yeah guys, okay, first of all njan veedinte oru mottathilulla oru lookum kaaranam kaanichu tharam. Nammal ividunu korchundi neengite korchundi doora poyitte നമ്മളിത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കില്ലാടി ലുക്കാണ് ഗൈസ്. ബട്ട് എനിക്ക് ഇവിടുന്ന് ലുക്ക് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടി വേറെ കുന്നിൻ്റെ മുകളിൽ കയറേണ്ടി വരും തോന്നണേ. ബാക്കി ഇവിടെ നോക്കുമ്പോൾ ഓക്കെ കണ്ട ഗൈസ്, കാണാൻ പറ്റില്ല ഗൈസ്. ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ട്രീ ആണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ട്രീ ആണ് നമ്മൾ ട്രീ ഹൗസ് ഉണ്ടാക്കി സെറ്റാക്കിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറി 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 ഓക്കെ കയറി എത്തുമ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇവിടെയാണ് നമ്മൾ റീസ്പോൺ പോയിന്റ് ഒക്കെ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ കുറച്ച് ഇന്റീരിയർ വർക്കൊക്കെ ചെയ്യായിരുന്നു. പിന്നെ നമ്മുടെ ഒന്നും ഇല്ലെന്നുള്ള അറിയാലോ ഗൈസ്, അപ്പടെ വുഡ് മാത്രം ഉണ്ട്, അതുകൊണ്ട് വുഡിന്റെ വർക്ക് മാത്രമേ വീട്ടിലുള്ളൂ. ദെൻ ഇവിടെ നിന്നൊക്കെ കയറി ഡോറൊക്കെ അടച്ച് നമ്മൾ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി ഇവിടെ സ്റ്റെയർ ഉണ്ട് ഗൈസ്, മുകളിലേക്ക് സ്റ്റെയർ ഒക്കെ ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് മുകളിലേക്ക് കയറി. ലാവോസ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ലാവോസ് എന്തായാലും നമ്മുടെ വീട് ഉണ്ടാക്കിയത് കണ്ടിട്ടില്ല. അപ്പൊ ലാവോസിന് എന്തായാലും നമ്മുടെ വീട് കാണിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ മോൻ ഇവിടുന്ന് കില്ലാടി വൈബല്ല. അപ്പൊ നമുക്ക് വേഗം ഇറങ്ങിയിട്ട് വീട് കാണിച്ചു കൊടുക്കാം ഗൈസ്. ഇറങ്ങണേ എങ്ങനെയായിരുന്നു, എന്തോ അടിയിൽ ഒരു വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നേരത്തെ ചാടായിരുന്നു. അല്ലാത്തപക്ഷം താഴത്തേക്ക് ചാടാണെങ്കിൽ നമ്മൾ സവളവിടെ എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇറങ്ങാം. ദേൻ കില്ലാടി ഹൗസ് അല്ലേ ഗൈസ്, ഞാൻ കുറെ നേരം ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് കുറെ മരമൊക്കെ മുറിച്ച് ഉണ്ടാക്കിയതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് ലാവോസ് ഇവിടെ ഉണ്ട്. ലാവോസ് ഓക്കെ, ഹലോ മിസ്റ്റർ ലാവോസ്. ഹലോ, എന്താടാ എന്തോട്ട് ഇവിടെ ചെയ്യണേ? മണ്ണിടുന്നു. നീ എപ്പോഴാ വന്നേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ശരിടാ ശരിടാ, നീ മോളിലോട്ട് നോക്കി, നീ അങ്ങോട്ട് അങ്ങോട്ടല്ല അങ്ങോട്ട്, എടാ ഇങ്ങോട്ട്, നീ അഭിനയിക്കുന്നതാണോ അങ്ങോട്ട്? ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കണ്ടേയില്ലായിരുന്നു കേട്ടോ. ആണോ, കണ്ടേയില്ലായിരുന്നു സംശയം ഇല്ലല്ലോ അല്ലേ? ഇല്ല, എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് കില്ലാടി?
സത്യം പറഞ്ഞ അവളെ ഞാൻ ഇവിടെ പണിയണേ കണ്ടു, എന്നിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പണി എടുക്കേണ്ടി വരില്ലോ എന്ന് പറഞ്ഞിട്ട് അവള് മാറി. അല്ലേടി സത്യം അതല്ലേ കണ്ട സംഭവം തന്നെയാണ് ഗൈസ്. ഓക്കെ അപ്പൊ ഇതാണ് ട്രീ ഹൗസ്. ഓക്കെ നമ്മുടെ സർവൈവൽ സീരീസിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു കിഡിൽ ഹൗസ്കി ബിൽഡ് ആണ് ഇത് അല്ലേ. കില്ലാടി ആയില്ലേ, നിനക്ക് എന്താണ് പറയാനുള്ളത് ലാവോസ്? എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ച്? ഓക്കെ ബാബാ ഇതിനകത്തേക്ക് നമുക്ക് കയറി കാണിക്കാം. ഓക്കെ വരിക, നടക്ക, മുകളിലേക്ക് കയറ, നടുക്കല്ല നടക്ക, കയറ. ഓക്കെ ഇവിടെ ഇന്റീരിയർ വർക്കൊന്നും ചെയ്തിട്ടില്ല, നമ്മുടെ വേറെ സാധനമൊന്നും ഇല്ലാത്ത കാരണം. ഓക്കെ അപ്പൊ നമ്മൾ ഉള്ളതൊക്കെ വെച്ച് അടിപൊളിയാക്കി ഇടലൻ പൊളിപ്പനാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ചെസ്റ്റ് ഇവിടെയും ഇവിടെയും വെച്ചിട്ടുണ്ട്. അവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ എല്ലാം മാറ്റിയിട്ടുണ്ട്, കുറച്ചൊക്കെ എന്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. സ്ട്രിങ് ലാഡർ എടുത്ത് അപ്പത്തേക്ക് വെച്ചേക്കാം, ഫുഡ് ഐറ്റംസ് ഒക്കെ എടുത്ത് ഇപ്പത്തേക്ക് വെക്കാം. ഫുഡ് ഐറ്റംസ് മൊത്തം ഇവിടെ. ഓക്കെ എന്റെ ഒരു ബെഡും കൂടി ഉണ്ട്. ബെഡ് പൊട്ടിച്ചിട്ട് ഇല്ലെങ്കിൽ ബെഡ് വെക്കാൻ പറ്റില്ല. ഇനി ഇവിടെ റെസ്പോൺസ് പോയിന്റ് സെറ്റ് ചെയ്തു. ഓക്കെ രണ്ട് ബെഡ് അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഇനി ഇവിടുന്ന് താഴത്തോട്ടാക്കി, ബെഡ് അടുപ്പിച്ചൊക്കെ ഇവിടുന്ന് താഴത്തോട്ടാക്കി, ഇവിടുന്ന് താഴത്തോട്ട് നോക്ക്. അവിടെ പശുവിനെ വളർത്താൻ നോക്ക്, സെറ്റപ്പ് ആയില്ലേ. ഇനി ഇവിടെ വന്നേ, ഇനി ഇവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ കേറി, ഇങ്ങോട്ട് കേറി, ഓ ഇങ്ങോട്ട് ലാഡർ വെച്ചേക്കോ. ആ കേറി കേറി, ഇനി ഇങ്ങോട്ട് കറങ്ങി വന്നിട്ട് ഇവിടെ ഒരു ലാഡർ ഉണ്ട്, ഇങ്ങട. ഓക്കേ കേറി വാ. എന്റെ മോനെ എങ്ങനെയുണ്ട്? അയ്യോ പോ, ഇക്കില്ലാടി ആയില്ലേ. ലോകം കണ്ണി ഇവിടുന്ന് ഏറ്റവും വലിയ മരം ഈ ഏരിയയിൽ. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ബേസ് അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ഇവിടെ നിന്ന് നിരീക്ഷിക്കാൻ പറ്റും ഗൈസ്, അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. ഓക്കെ അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മളൊരു കില്ലാടി ഒരു ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവന്മാരൊക്കെ വരാണെങ്കിൽ, റാൻഡൊക്കെ വരാണെങ്കിൽ അമ്മമാർക്ക് ഇവിടെ അടുത്ത് എവിടെ ഒരു ചെറിയ കുട്ടിയിലൊക്കെയുള്ള സ്ഥലം നമുക്ക് കൊടുത്തേക്കാം. ഓക്കെ ഗൈസ് അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലാവസ നമ്മുടെ ട്രീ ഇഷ്ടപ്പെട്ടു, ട്രീ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ് അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ എല്ലാവരും കമന്റിലൊന്ന് പറയുക. ഓക്കെ ഗൈസ് അപ്പൊ ഇനി ഈ സർവൈവ് സീരീസിന്റെ ബാക്കി എപ്പിസോഡിനായിട്ട് എല്ലാവരും ഇപ്പൊ തന്നെ ചാനൽ കയറി ലൈക്ക് ചെയ്തേക്ക. 5000 ലൈക്ക് എത്താണ് നമ്മൾ അടുത്ത എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരിക്കും ബൈ, ടാറ്റ, സീ യു ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, റോഡ് ടു 200K ആണ്. അടിക്കില്ല, അയ്യോ അയ്യോ.